മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ ഇരുപതാം ശ്ലോകമാണ്, രണ്ടാം അധ്യായത്തിലെ ഇരുപതാം ശ്ലോകമാണ് ഇനി നമുക്ക് കാണേണ്ടത്. ഭഗവാൻ ശ്രീകൃഷ്ണചന്ദ്രൻ രണ്ട് ശ്ലോകങ്ങളിൽ അർജുനനോട് ഗീതയുടെ സൂത്രവാക്യം പറയുകയുണ്ടായി. അതിനെ അർജുനൻ സംശയാലുവായി അപഗ്രഥിക്കുവാൻ തുടങ്ങിയപ്പോൾ അർജുനൻ്റെ അപഗ്രഥനത്തിൽ നിന്ന് ഭഗവാൻ വളരെ വിശദമായി ഗീതാഭാഷ്യം ചമയ്ക്കുന്നതാണ് രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത്. അതിൽ ആ ഭാഷ്യം ചമച്ചു വരവേ അശോച്യാൻ അന്വശോചസ്ത്വം എന്ന് തുടങ്ങി അർജുനൻ്റെ പ്രശ്നങ്ങളെ അപഗ്രഥിച്ചു. ഏതൊരാൾ ദുഃഖിക്കുന്നുവോ ആ ദുഃഖത്തിന് കാരണമായത് ഇന്ദ്രിയങ്ങളുടെ ദേവതകൾ, ഇന്ദ്രിയാധിഷ്ഠിതങ്ങളായ അറിവ്, ഈ ലോകം എന്ന അറിവിനെ ഉണ്ടാക്കുകയും അതിൽ അഭിമാനവും കർത്തൃത്വത്തിൻ്റെയും ഭോക്തൃത്വത്തിൻ്റെയും അഭിമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നതിനാലാണ്. ആ അഭിമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നിരൂപണം ചെയ്യുന്നതിന് സത്വ അധിഷ്ഠിതമായ സത്തിന് വിനാശമില്ലെന്നും ആ സത്ത് ഒരിക്കലും ഉണ്ടാവുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നില്ലെന്നും ഉള്ള സത്യമറിയണം. അതിന് നാസതോ വിദ്യതേ ഭാവഹ എന്ന് സത്യനിരൂപണം ഭഗവാൻ നടത്തി. അത് കഴിഞ്ഞ് അതിനെ പ്രമാണീകരിക്കുന്നതിന് ഉപയുക്തമായ കഠോപനിഷത്തിലെ അതിപ്രശസ്തങ്ങളായ രണ്ട് ശ്ലോകങ്ങൾ, അവ ക്രമമൊന്നു മാറ്റി ഭഗവാൻ ഉദ്ധരിച്ചു. അതിൻ്റെ ക്രമം മാറ്റിയത് തന്നെ യുദ്ധത്തിൻ്റെ ഒരു ഗതീയതയിൽ വെച്ചാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായ ആ ശ്ലോകങ്ങളിൽ ഒന്നാമത്തത് നാം കണ്ടു. അതുപ്രകാരം അധ്യാരോപ അപവാദ ദർശനത്തെ അവതരിപ്പിക്കുന്നതും നാം കാണുകയുണ്ട്. ഇനി ഭഗവാൻ അടുത്ത ശ്ലോകം ഉദ്ധരിക്കുകയാണ്. ശ്ലോകം നജായതേ മ്രിയദേവാ കദാചിത് നായം ഭൂത്വാ ഭവിതാവാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ നജായതേ മ്രിയദേവാ കദാചിത് നായം ഭൂത്വാ ഭവിതാവാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ അയം കദാചിത് ന ജായതേ മ്രിയതേ വാ ഭൂത്വാ ഭൂയഃ ന ഭവിതാ വാ ഇതി ന അയം അജഃ നിത്യഃ ശാശ്വതഃ പുരാണഃ ച ശരീരേ ഹന്യമാനേ സതി അയം ന ഹന്യതേ. ഈ ആത്മാവ് അയം കദാചിത് ന ജായതേ മ്രിയതേ വാ ഈ ആത്മാവ് ജനിക്കുന്നില്ല മരിക്കുന്നുമില്ല. ഭൂത്വാ ഭൂയഃ ന ഭവിതാവ ഇതീന്ന ഉണ്ടായിട്ട് പിന്നെ ഇനി ഉണ്ടാകാതിരിക്കുക എന്നതുമില്ല. അയം അജഹ നിത്യഹ ശാശ്വത പുരാണഹ ച ഈ ആത്മാവ് ജനിക്കാത്തവനും നിത്യനും ശാശ്വതനും പുരാണനുമാകുന്നു. ശരീരേ ഹന്യമാനേ സതി അയം ന ഹന്യതേ ശരീരം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ ഈ ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. കാഠകശ്രുതിയിൽ മന്ത്രവൽപ്പം മാറ്റത്തോടെയാണ് ന ജായതേ മ്രിയതേ വാ വിപശ്ചിത് നായം കുതശ്ചിത് ന ബഭൂവ കശ്ചിത് അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരം നജായതേ മ്രിയതേ വാ കദാചിത് എന്നിടത്ത് വിപശ്ചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ എന്നിടത്ത് കുതശ്ചിത് ന ബഭൂവ കശ്ചിത് ഇത്രയും മാറ്റമുണ്ട്. ഈ ആത്മാവ് ജനിമരണങ്ങളില്ലാത്തതാണ്. എന്തുകൊണ്ടും ഉളവാകുന്നതോ കുറച്ചുളവായതോ അല്ല ഈ ആത്മാവ്. അജന്മ അവിനാശി ശാശ്വത ഏവം പുരാണമാണ്.
ഈ ആത്മാവ് ശരീരം മരിച്ചാലും മരിക്കുന്നില്ല. സ്വഭാവാമർത്യസ്യ എന്നിങ്ങനെ പ്രകരണം കൊണ്ട് കഥത്തിൽ യമൻ സാധനാസമ്പത്തിയെ പറഞ്ഞു നചികേതസ്സിനോട്. യമനും നചികേതസ്സും തമ്മിലുള്ള സംവാദമാണ് കഥത്തിൽ കാണുന്നത്. ഏതദ്വിദ്യാം അനുശിഷ്ട സ്ത്വയാഹം എന്നാണ് കഥത്തിൽ കാണുന്നത്. ഇത് ശിഷ്യസ്തേഹം ശാതിമാമെന്ന പോലെ ഗുരുപസദനമാണ്. അന്യത്ര ധർമാ ഇത്യാദി പ്രശ്നത്തിൻ്റെ പരിഷ്കൃത രൂപമാണ്. അതിനുത്തരം ഓംകാരോപദേശം കൊണ്ട് ചെയ്തു. ഓംകാരോപദേശം ഉപാസനയ്ക്കും തത്വജ്ഞാനത്തിനും വേണ്ടിയാണ്. ഉപാസന സ്പഷ്ടമാക്കി ആദ്യം. ഏതദ്വയേവ അക്ഷരം ബ്രഹ്മ, ഏതദാലംബനം പരം, ഏതദാലംബനം പരമെന്നീ മന്ത്രങ്ങളാൽ അതു കഴിഞ്ഞ് ഓംകാരത്തിൻ്റെ മഹാവാക്യാർത്ഥം ബോധിപ്പിക്കുന്നതിനാണ്. സർവവേദ യത്പദമാമനന്തിയിൽ അവശ്യം തത്പദാർത്ഥത്തിൻ്റെയും ത്വംപദാർത്ഥത്തിൻ്റെയും ശോധനം പറഞ്ഞു. വേദം സമ്പൂർണമായും ക്വചിത് സാക്ഷായും സാക്ഷാത്തായും ചിലപ്പോൾ സാക്ഷാത്തായും ചിലപ്പോൾ പരമ്പരയാ ആയും പരമാർത്ഥപ്രതിപാദകമാണ്. കർമ്മങ്ങളാൽ ത്വംപദാർത്ഥശോധനവും ഉപാസനകളാൽ തത്പദാർത്ഥശോധനവും ആണ്. തത്വമസി എന്ന മഹാവാക്യത്തിൻ്റെ അർത്ഥനിർദ്ദേശത്തിലാണ് ഈ അറിവുകൾ ചെന്നെത്തുക. ഈ പുറത്ത് സൃഷ്ടിക്കുന്ന ലോകം എന്നിലെ ബോധം ഈക്ഷിച്ച് സൃഷ്ടിക്കുന്നതാകയാൽ ആ ബോധം തന്നെയാകുന്നു, അത് നീയാകുന്നു. അപ്പോൾ തത്പദാർത്ഥ ശോധനവും ത്വംപദാർത്ഥ ശോധനവും, ത്വംപദാർത്ഥം കർത്തൃത്വത്തിലുളവാകുന്നതാകയാൽ കർമ്മങ്ങൾ കൊണ്ടുളവാകുന്നതാണ്. കർമ്മങ്ങളെ കൊണ്ട് ത്വംപദാർത്ഥത്തെയും ശോധിച്ചെടുക്കുക, ഉപാസനകളെ കൊണ്ട് തത്പദാർത്ഥത്തെയും. തത് നിർദ്ദിഷ്ടമായ ബ്രഹ്മം, അതിനുപാസനയാണ് ഫലം, കർമ്മങ്ങളല്ല. കർമ്മത്തിലൂടെ ത്വംപദാർത്ഥം ശോധിച്ചെടുക്കാൻ പറ്റും. ഏത് കർമ്മമാണോ വാസനയിൽ വന്ന് ആ വ്യക്തിയെ അജ്ഞാനാവൃതമാക്കി വിഷയങ്ങളിൽ കുടുക്കിയിരിക്കുന്നത്, കർമ്മം കഴിയുമ്പോൾ അതിൽ നിന്ന് മുക്തമായി. എപ്രകാരമാണോ ഈക്ഷിച്ച് കർമ്മത്തിലേക്ക് വന്നത്, അതിനു പകരം ഉപാസനയെക്കൊണ്ട് തത്പദാർത്ഥശോധനയായി. അപ്പോൾ തത്പദാർത്ഥശോധകവും ത്വംപദാർത്ഥശോധകവുമായ ജീവ ഉപാധിയിൽ മലം നിവൃത്തമാകയാൽ ശോധിച്ച് വരുന്നു, ഉപാധി ചുരുങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ജീവ ഉപാധിയിൽ മലം പോയാലാണ് ഉപാധി ചുരുങ്ങുന്നത്. അതുപോലെ ഉപാസന കൊണ്ട് ഉപാസ്യത്തിൻ്റെ പ്രസന്നതയാൽ അയം ദണ്ഡനീയ എന്നിങ്ങനെ മായ നിഷ്പന്നമായ ക്രോധവൃത്തി നഷ്ടമാകുന്നു. ആ ക്രോധവൃത്തി പോയി കിട്ടുന്നു. അങ്ങനെ തത്പദാർത്ഥശോധനം ഉളവാകുന്നു. ഇത് കാഠകം. കാഠകശ്രുതിയിൽ ഒരു വിപശ്ചിത് പദം അധികമായുണ്ട്. അതിൻ്റെ താൽപ്പര്യം വ്യാഖ്യാനത്തിൽ കാണാം. ഈ മന്ത്രത്തിൽ മുഖ്യതയ ആറ് ഭാവവികാരങ്ങളുടെ നിഷേധമാണ്. ആറ് ഭാവവികാരങ്ങൾ കൊണ്ടാണ് നേരത്തെ നാം കണ്ട
ഈ പ്രാപഞ്ചിക ബോധം നമ്മിലേക്ക് വരുന്നത്. അപ്പം മുഖ്യതയാ ആറ് ഭാവവികാരങ്ങളെ നിഷേധിക്കേണ്ടതുണ്ട്. ജായതേ, അസ്ഥി, വർദ്ധതേ, വിപരിണാമതേ, അപക്ഷീയതേ, വിനശ്യതി എന്നിങ്ങനെ ആറ് ഭാവവികാരങ്ങൾ മഹർഷി യാസ്കൻ പറഞ്ഞിട്ടുണ്ട്. ഉൽപ്പത്തി, അസ്ഥിത, വൃദ്ധി, വിപരിണാമം, അപക്ഷയം, വിനാശം. ഇവയാറും സാംസാരിക വസ്തുക്കളിൽ നോക്കിയാൽ കാണാം, ഈ പ്രപഞ്ചത്തിലെ ഏതെടുത്താലും കാണാം. ഒന്നാമത്തത് ജായതേ, ഇത് പ്രഥമ വികാരമാണ്. ഈ വികാരം എങ്ങനെ, എന്തുണ്ടോ അതിലാണ് വികാരമുളവാകുക. ഫലമുണ്ട്, അത് ചെയ്യുന്നു, ഫലമുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. ജന്മത്തിന് മുമ്പ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ജന്മവികാരം എപ്രകാരം ഉണ്ടാകുന്നതിന് മുമ്പ് ശരീരത്തിൽ വികാരമുണ്ടായി, മനസ്സിൽ വികാരമുണ്ടായി. മഹർഷി യാസ്കൻ പറയുന്നത് ജനിക്കുന്നത് തന്നെ ഒരു വികാരമാണെന്നാണ്. ബാലകൻ്റെ ജന്മമുണ്ടായാൽ വീട്ടിൽ കുട്ടിയുണ്ടായി എന്നാളുകൾ പറയും. എവിടെ നിന്നുണ്ടായി? വിദേശത്തു നിന്ന് വന്നതാണോ, അഥവാ സ്വദേശത്തു നിന്നുണ്ടായതാണോ, അന്യത്ര നഗരത്തിൽ നിന്നാണോ, ഗ്രാമത്തിൽ നിന്നാണോ? ഉത്തരം, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന്, പിതാവിൻ്റെ ശരീരത്തിൽ നിന്ന്. പിതൃശരീരത്തിൽ എവിടെ നിന്നെത്തി? അന്നത്തിലൂടെ പിതൃശരീരത്തിലെത്തി. അന്നത്തിൽ എവിടെ നിന്നെത്തി? എല്ലായിടത്തും വരവ് തന്നെ. അപ്പോൾ ഉൽപ്പന്നമാകുന്നതിന് മുമ്പ് ഇല്ലായിരുന്നു. ഇക്കാര്യം അസത്യമായി. ഉൽപ്പത്തി നാശത്തിൽ, ആ ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ അസത്തിൻ്റെ ഭാവം ഇല്ല. അസത്യമായി നേരത്തെ പറയുകയും ചെയ്തത് ഉൽപ്പത്തി എങ്ങനെയെന്ന്. നാസതോ വിദ്യതേ ഭാവഹ നാം നേരത്തെ കണ്ടതാണ്. അതുകൊണ്ട് മഹർഷി പാണിനി താത്വർത്ഥ നിർദ്ദേശത്തിൽ ജനി പ്രാദുർഭാവേ എന്ന് പറഞ്ഞിരിക്കുന്നു. ജനനം എന്നാൽ, ഉൽപ്പത്തി എന്നാൽ പ്രാദുർഭാവം, പ്രാഗട്യം. ജന്മത്തിൻ്റെ അർത്ഥം പ്രാഗട്യമാണെന്നാണ്. എന്ത് നേരത്തെ വിദ്യമാനമോ അതിൻ്റെ പ്രാഗട്യം മാത്രമുളവാകുന്നു. നേരത്തെ വിദ്യമാനമായതു മാത്രമേ പ്രകടമാവൂ. കല്ലുകൊണ്ട് രാമൻ്റെയോ കൃഷ്ണൻ്റെയോ വിഗ്രഹമുണ്ടാക്കുന്നു. അപ്പോൾ വിഗ്രഹം നേരത്തെ ശിലയിലുണ്ടോ? മുമ്പില്ലെങ്കിൽ പുറത്തുനിന്നുണ്ടായോ? കല്ലിൽ പ്രകാശിച്ചുവോ? ഇല്ല, നേരത്തെ അതിലുണ്ടായിരുന്നു, എന്നാൽ വ്യക്തമായിരുന്നില്ല. അതായത് കുറച്ചു ഭാഗം വിഗ്രഹം കാണാൻ പാടില്ലാത്ത വിധം ആയിരുന്നു. അത് കൊത്തിക്കളഞ്ഞപ്പോൾ വിഗ്രഹം പ്രകടമായി. വിഗ്രഹമല്ലാത്തത്, വിഗ്രഹത്തെ മറച്ചത്, കൊത്തി മാറ്റിയപ്പോൾ വിഗ്രഹം പ്രകടമായി. അപ്പോൾ ലോകം പറയുന്നു, വിഗ്രഹമുണ്ടാക്കി. വിഗ്രഹമുണ്ടാക്കുന്നത് കല്ലിൻ്റെ ഒരു വികാരമാണ്. മുമ്പ് നീളവും വീതിയും ഉയരവും ഉള്ള ശിലയായിരുന്നു. അതിന്മേൽ ഉളി കൊണ്ട് കൊത്തിയപ്പോൾ വികാരമുണ്ടായി. അത് വിഗ്രഹത്തിൻ്റേതായി. വിഗ്രഹം നേരത്തെ വിദ്യമാനമായിരുന്നു, എന്നാൽ അതിൽ പ്രാദുർഭാവരൂപീ വിഭാവവികാരമുണ്ടായി. ഇങ്ങനെ അങ്കുരോൽപ്പത്തിയും, ബീജത്തിൽ നിന്ന് അങ്കുരം ഉൽപ്പന്നമാകുന്നു. അന്തർസ്ഥിതമായ അങ്കുരം പുറത്തു വന്നു. അങ്കുരമെന്ത്?
വൃക്ഷം മുഴുവൻ ബീജത്തിൽ പ്രഥമ വിദ്യമാനമായിരുന്നു. മണ്ണിൽ കുഴിച്ചിട്ടതുകൊണ്ട് കേവലം പ്രകടമായി. ബീജത്തിൽ ജലം വീണപ്പോൾ അതിൽ നിന്ന് വൃക്ഷമുണ്ടായി. വെള്ളവും മണ്ണും കൊണ്ട് എത്ര വലിയ വൃക്ഷം ബീജത്തിൽ നിന്നുണ്ടായി. വൃക്ഷം എത്ര വലുത്, ബീജം എത്ര ചെറുത്. ശരിയാണ്, എന്നാൽ കാര്യം വിചാരണീയമാണ്. ഓരോ ബീജത്തിലും അതത് വൃക്ഷങ്ങൾ, മണ്ണും ജലവും സഹകാരികൾ മാത്രം. എന്നാൽ തത്തത് വൃക്ഷശക്തി തത്തത് ബീജത്തിൽ തന്നെയാണ്. ബീജത്തിൽ നിന്നാണ് വൃക്ഷം വരുന്നത്. വൃക്ഷശക്തി ബീജത്തിലാണെന്നു പറഞ്ഞാൽ വൃക്ഷത്തിൻ്റെ സൂക്ഷ്മരൂപം ബീജത്തിലുണ്ടെന്നർത്ഥം. മണ്ണ്, ജലം ഇവയുടെ സഹകരണത്താൽ അത് പ്രകടമായി. സൂക്ഷ്മവൃക്ഷം സ്ഥൂല വൃക്ഷരൂപത്തിൽ പരിണതമാവുന്നു. മനുഷ്യാദി ശരീരങ്ങളുടെയും കാര്യമിതാണ്. ബീജത്തിൽ മനുഷ്യാദി ശരീരങ്ങൾ നേരത്തെ വിദ്യമാനമാണ്. മാതാവിൻ്റെ ഉദരത്തിൽ അത് അങ്കുരത്തിൻ്റെ സമാനം കിഞ്ചിത് പ്രകടമായി. ജന്മനം എന്നാൽ അർത്ഥം പൂർണ്ണമായി പ്രകടമാവുക. അതുകൊണ്ട് ജനിക്കുക എന്നത് പ്രഥമ വികാരം, അസ്ഥിത. ഇത് രണ്ടാമത്തെ ഭാവവികാരമാണ്. ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു, അതും ഒരു ഭാവവികാരമാണ്. ജനിച്ചു കഴിഞ്ഞ് ഉണ്ട് എന്ന് പറയുന്നു. ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞ് പറയുന്നു കുട്ടിയുണ്ട്. പെൺകുട്ടി വന്നാൽ പെൺകുട്ടിയുണ്ട്. ജനിക്കുന്നതും അസ്തിത്വവാനാവുന്നതും തമ്മിൽ എന്താണ് ഭേദം? ജനിക്കുക ക്ഷണനേരത്തിൻ്റെ കാര്യമാണ്, എന്നാൽ അസ്തിത്വം ജീവിതം മുഴുവനുള്ള കാര്യമാണ്. ആ അസ്ഥിതയാണ് രണ്ടാമത്തത്. ജീവിതകാലം മുഴുവൻ മനുഷ്യൻ ജനിച്ചുകൊണ്ടിരിക്കുന്നു എന്നാരും പറയില്ല. ജീവിതകാലം മുഴുവൻ മനുഷ്യൻ ഉണ്ടെന്ന് പറയും. അതുകൊണ്ട് ജനിക്കുക എന്നതും അസ്ഥിത എന്നതും അസ്തിത്വവാനാവുക എന്നതും വേറെ വേറെയാണ്. പ്രഥമ ലക്ഷണ സംബന്ധം ജന്മമാണ്. ആദ്യത്തെ ലക്ഷണത്തോടുള്ള സംബന്ധമാണ് ജന്മം. ജീവിതം മുഴുവനുള്ള സംബന്ധം അസ്തിത്വമാണ്. അപ്പോൾ അസ്ഥിതയുടെ ഏകദേശ ഉൽപ്പത്തിയാണ്, അല്ല പ്രഥമ ക്ഷണ സംബന്ധം ജന്മം, സത്താ സംബന്ധം അസ്ഥിത. ജ്യോതിഷത്തിൽ ഒരു ക്ഷണനേരത്തിൻ്റെ വ്യത്യാസം കൊണ്ടുപോലും ജന്മത്തിൻ്റെ ഫലാദേശം തെറ്റിപ്പോകുമെന്ന് പറയും. എന്തുകൊണ്ടെന്നാൽ യോഗം, കരണം എന്നിവ മാറിപ്പോകും. അതുകൊണ്ട് ആദ്യ ക്ഷണത്തിൻ്റെ സംബന്ധം ജന്മം, പിന്നെ വേദാന്തത്തിനനുരൂപമായി മനസ്സിലാക്കിയാൽ മാത്രമേ സ്പഷ്ടമാവൂ. നാസദോ വിദ്യതേ ഭാവഹ എന്ന് നാം നേരത്തെ കണ്ടു. അതനുസരിച്ച് അഖില ജഗത്തും അസത്തു തന്നെയാണ്. ഈ അസത്ത് ചിലപ്പോൾ പ്രകടവും ചിലപ്പോൾ അപ്രകടവുമാകുന്നു. അസത്തെന്നാൽ ശശവിഷാണം പോലെ ഇല്ലാത്തതല്ല, എന്നാൽ സദ്ഭിന്നമാണ് എന്നർത്ഥം. ആ അസത്ത് ഉൽപ്പത്തിക്ക് മുമ്പ് അപ്രകടമായിരുന്നു, ഉൽപ്പത്തിയോടെ പ്രകടമായി. പ്രകടമാവുന്നതോടെ അതിൻ്റെ സത്താതാത്മ്യമുണ്ടാവുന്നു. സന് ഘടഹ, ഘടോസ്ഥി എന്നിങ്ങനെ പറയപ്പെടുന്നു. ഘടത്തിൽ ഇവിടെ ഉണ്മയുടെ താതാത്മ്യമുണ്ടാകുന്നു. പറയുന്നു ഘടമസ്ഥി, ഘടമുണ്ട്. ആ താതാത്മ്യം ഘടോൽപ്പത്തിക്കു ശേഷം മാത്രമാണ് ഉണ്ടാവുന്നത്. എന്തുകൊണ്ടെന്നാൽ രണ്ട് സംബന്ധികളുണ്ടെങ്കിൽ അപ്പോൾ സംബന്ധമുണ്ടാകുന്നു. ആ സത്താതാത്മ്യം ഘടത്തിൻ്റെ രണ്ടാമത്തെ വികാരമാകുന്നു. സ്വരൂപത പൃഥക് തന്നെയാണ്, രണ്ടും വേറെ വേറെയാണ്. പ്രഥമം അവ്യക്തമായിരുന്നു, അത് വ്യക്തമായി. വ്യക്തത്വേന അസ്ഥിതയുമുണ്ടായി. അപ്പോൾ ആദ്യം ജനി, പ്രാദുർഭാവം, പ്രാകട്യം. രണ്ട് അസ്ഥിത. മൂന്ന് വർദ്ധതി, വളരുക. മൂന്നാമത്തെ ഭാവവികാരമാണ്. ബീജത്തിൽ നിന്ന് അങ്കുരം പൊട്ടി വന്നാൽ അതിനെ അങ്കുരമെന്ന് പറയും.
പിന്നെ അത് പതുക്കെ പതുക്കെ വളരാൻ തുടങ്ങും. വളർന്നു വളർന്ന് വൃക്ഷരൂപം കൈക്കൊള്ളുന്നു. നവം നവങ്ങളായ അവയവങ്ങൾ ഉണ്ടാവുന്നു, പ്രവൃദ്ധമാകുന്നു. അങ്കുരങ്ങൾക്ക് പത്രങ്ങൾ ഉണ്ടാവുന്നു, ശാഖകൾ വളരുന്നു. ഇതുപോലെ അവയവങ്ങൾ യോജിക്കുന്നു, അപ്പോൾ വൃദ്ധിയുണ്ടാവുന്നു. പണ്ട് നാമെല്ലാം ശിശുവായിരുന്നു, അപ്പോൾ വൃദ്ധിയുണ്ടായിരുന്നു, വളർന്നു. വേദാന്തികൾ പറയുന്നു, നമ്മൾ എത്ര പേരിരിക്കുന്നു അത്രയ്ക്ക് മരിക്കുന്നുവെന്ന്. അന്നത്തിൻ്റെ പരിണാമമാണ് അത്. എത്ര പേർ നമ്മളുണ്ടോ അത്രയും അന്നമിരിക്കുന്നു, അന്നമാണായിരിക്കുന്നത്, അന്നം തന്നെയാണ് പോകുന്നത്. അപ്പോൾ പരിണാമമാണ് വളർച്ച. പാത്രത്തിൽ പഴങ്ങളെന്നും ചോറെന്നും റൊട്ടിയെന്നും ചിക്കനെന്നും ബ്രെഡെന്നും പറയുന്നത് ശരീരത്തിൽ ഞാനെന്ന് പറയുന്നു. ഇതേ ഉള്ളൂ വ്യത്യാസം. അത്രമാത്രം വ്യതിയാനം. മന്ത്രത്തിൽ പറയുന്നു, അന്നാത്വയേവ ഗൽവിമാനി ഭൂതാനി ജായന്തേ അന്നേന ജാതാനി ജീവന്തി അന്നം പ്രയന്തി അഭിസംവിശന്തി. അന്നത്തിൽ നിന്നുണ്ടായി, അന്നത്തിൽ വൃദ്ധി തേടി, ശരീരത്തിൽ അതല്ലാതെ വേറൊന്നുമില്ല, അന്നം മാത്രം. ശരീരം പൂർണമായും അന്നമയം തന്നെ. ഇത് ഞാനല്ല, ആത്മാ ശരീരമല്ല, ഇത് വർദ്ധിക്കുന്നതാണ്, ഭിന്നിക്കുന്നതാണ്. ഇക്കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് മൂന്നാമത്തെ ഭാവവികാരം വൃദ്ധിയാണ്. നാലാമത്തെ ഭാവവികാരം വിപരിണാമതേ. അപ്പോൾ അസ്ഥി ജായതേ അസ്ഥി ജായതേ വർദ്ധതേ വിപരിണാമതേ. അതാണ് നാലാമത്തെ. നാലാമത്തെ ഭാവവികാരമായ പരിണാമം, എപ്പോൾ നാം ബാലകനായിരുന്നു അപ്പോൾ ശരീരം ചെറുതായിരുന്നു, പിന്നീട് നാം വലുതാവാൻ തുടങ്ങി. മാതാപിതാക്കന്മാർ പറയും, ശിശുവിനെ നമ്മൾ തീറ്റിപ്പോറ്റി വളർത്തി. വളർത്തിയതെങ്ങനെ? കൊല്ലൻ ഇരുമ്പ് തല്ലി നീട്ടുന്നത് പോലെയാ? വളർത്തുകയായിരുന്നുവോ? തീറ്റിപ്പോറ്റി എന്നത് സത്യമാണ്. വലുതാവാൻ കഴിയുമെങ്കിൽ അത് സ്വയമാണ്, സ്വയം വളർന്നതാണ്. വലുതാക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ 20-25 വയസ്സ് കഴിഞ്ഞൊന്ന് വളർത്തട്ടെ. 18-ാമത്തെ വയസ്സിനുള്ളിൽ വേണ്ട ഉയരം വെച്ച് കഴിയും. വീണ്ടും തിന്നാലും കുടിച്ചാലും സാധന അനുഷ്ഠിച്ചാലും സാധാരണഗതിയിൽ ഉയരം കൂടില്ല. എന്നാൽ പിന്നീട് വിപരിണാമമാണ്. 21 വയസ്സ് കഴിഞ്ഞാൽ വിപരിണാമമാണെന്ന് പറയപ്പെടുന്നു. ഇന്നാകട്ടെ 10 വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോൾ വിപരിണാമമുണ്ടാകുന്നു, തുടർന്ന് വൃദ്ധിയില്ല. തുടർന്ന് വൃദ്ധിയുടെയും അപക്ഷയത്തിൻ്റെയും ഇടയിൽ മധ്യസംഘർഷകാലമാണ്. 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ വൃദ്ധി പക്ഷം ഉറച്ചു നിൽക്കും. 30 മുതൽ 40 വരെ അപക്ഷയത്തിന് തയ്യാറെടുക്കും. ദക്ഷിണായനവും ഉത്തരായണവും പോലെ, ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ പോലെ ഉള്ളതിനിടയിൽ വിപരിണാമം. ഡിസംബർ 12 മുതൽ 20 വരെ ഉള്ളതിനിടയിൽ മുതൽ ജനുവരി 12 മുതൽ 20 വരെ ഉള്ളതിനിടയിൽ ഉത്തരദിശയോ ദക്ഷിണദിശയിലോ അല്ല സൂര്യൻ, അത് വിപരിണാമം. അതുപോലെ ശരീരാദികളും വൃദ്ധിയോ ക്ഷയമോ ഇല്ലാതെ സ്ഥിതിയിൽ അതിന് വിപരിണാമം എന്ന് പറയുന്നു. 4 അപക്ഷയം അപക്ഷീയത. അഞ്ചാമത്തെ ഭാവവികാരമാണ് അപക്ഷയം. 4 നാം കണ്ടു, അസ്ഥി ജായത വർദ്ധത വിപരിണാമത. ഇനി അഞ്ചാമത്തതായ അപക്ഷയം കാണണം. ഈ സന്ദേശത്തെ നമുക്കായി മനോഹരമായ സ്തുത്യധിഷ്ഠിത തലത്തിൽ തന്ന ഭഗവാന്റെ ഭാവനപാദങ്ങളിൽ പ്രണമിച്ച ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.